ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഏലിയാ ശ്ലീവാ മൂശക്കാലത്തിൻ്റെ 6ാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്നത്. അതിനു മുമ്പായി ജെറൂസലമിൻ്റെ പതനത്തെക്കുറിച്ച് കർത്താവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആദ്യ ഭാഗം ഈ ജെറൂസലമിൻ്റെ പതനത്തെക്കുറിച്ചും രണ്ടാമത്തെ ഭാഗത്ത് കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുകൂടി കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ജെറുസലമിന് പതനമുണ്ടാകുന്നത് എന്ന് അതിൻ്റെ ചരിത്രപരതയിലേക്ക് നമ്മൾ എത്തിച്ചെന്നാലേ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. ജെറുസലേം മിശിഹായെ തിരസ്കരിച്ച സാഹചര്യമുണ്ടായിരുന്നു. ദൈവത്തെ നിരാകരിച്ച ജെറുസലേമിന് നാശമുണ്ടാകുമെന്ന കർത്താവിൻ്റെ പ്രവചനം സാക്ഷാത്കരിക്കപ്പെടുന്ന സംഭവത്തെക്കുറിച്ചുള്ള സൂചനയാണ് ഈ വചനഭാഗം നമുക്ക് നൽകുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ ജെറുസലേമിൻ്റെ നാശത്തിൻ്റെ അടയാളങ്ങൾ കാണുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടവർ ഒരുങ്ങിയിരിക്കേണ്ട, കരുതലോടെ പ്രവർത്തിക്കേണ്ട സാഹചര്യത്തെക്കുറിച്ച് കർത്താവ് മുന്നറിയിപ്പ് നൽകുകയാണ്. ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 20 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. വിവേകത്തോടുകൂടി, വീണ്ടും വിചാരത്തോടുകൂടി ദൈവകോപം ആഞ്ഞടിക്കുമ്പോൾ നമ്മൾ പെരുമാറണമെന്നും ദൈവത്തിൻ്റെ കോപത്തിന് നമ്മൾ പാത്രീഭൂതരാകരുത് എന്നും കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ജെറുസലേം ദൈവത്തെ നിരാകരിച്ചതുപോലെ നമ്മൾ ദൈവത്തെ നിരാകരിക്കരുതെന്നും ദൈവത്തിൻ്റെ പ്രബോധനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ദൈവം അരുളി ചെയ്ത വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കണമെന്നും ഈ ജെറുസലേമിൻ്റെ നാശത്തെക്കുറിച്ചുള്ള സൂചന നമുക്ക് ബോധ്യങ്ങൾ തരികയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ദൈവപ്രമാണങ്ങൾ അനുസരിച്ചുകൊണ്ട് ദൈവപ്രബോധനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നന്മയിലും വിശുദ്ധിയിലും വളരുവാൻ കർത്താവ് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. ഇതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ പ്രകൃതി ശക്തികളിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് കർത്താവ് സൂചന നൽകുന്നുണ്ട്. പ്രിയമുള്ളവരെ, അന്ധകാരത്തിൻ്റെ ശക്തികൾ ഈ ലോകത്തിൽ ആഞ്ഞടിക്കുമ്പോൾ അതിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട് അകന്നു പോകാതിരിക്കുവാൻ ശിഷ്യന്മാർക്ക് കർത്താവ് വലിയ ഒരു കരുത്ത് നൽകുന്നുണ്ട് എന്ന് ഈ തിരുവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവ് പറയുന്നുണ്ട്, ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ഇവ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശിരസ്സുയർത്തി നിൽക്കുവിൻ. 28-ാമത്തെ വാക്യത്തിൽ പറയുന്നതാണ്, നിങ്ങൾ ശിരസ്സുയർത്തി നിൽക്കുവിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏത് പൈശാചിക തിന്മയുടെ ശക്തികളും അതിൻ്റെ സർവപ്രതാപത്തോടും കൂടി വന്നുകൊള്ളട്ടെ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന്, ക്രിസ്തുവിൻ്റെ ശിഷ്യന് ഒന്നും സംഭവിക്കുകയില്ല. നിങ്ങൾ തലയുയർത്തി നിൽക്കണമെന്ന് കർത്താവ് വലിയ ഉറപ്പ് നൽകുകയാണ്. ചങ്കൂറ്റത്തോടുകൂടി കർത്താവിൻ്റെ ഈ പ്രബോധനം സ്വീകരിക്കുവാൻ സാധിച്ചാൽ, പ്രിയപ്പെട്ടവരെ, നമുക്കെപ്പോഴും വിജയം സുനിശ്ചിതമാണ്. അതിനു മുമ്പ് 26-ാമത്തെ വാക്യത്തിൽ കർത്താവ് സൂചിപ്പിക്കുന്നുണ്ട്, സംഭവിക്കാൻ പോകുന്ന ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ അസ്തപ്രജ്ഞരാകും. പ്രിയമുള്ളവരെ, നമ്മളെയൊക്കെ ബാധിക്കാവുന്ന വലിയ ഒരു തിന്മയുടെ സ്വാധീനത്തെക്കുറിച്ച് കർത്താവ് ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ ആകുലപ്പെടാൻ പാടില്ല.
നിങ്ങൾ ഭയപ്പെടാൻ പാടില്ല. ലോകത്തിൻ്റെ ശക്തികളാണ് ഇവയൊക്കെ നമ്മളിൽ ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തിൻ്റെ ശക്തികൾക്ക് നമ്മൾ വശംവദരാകുമ്പോഴാണ് ഭയവും ആകുലതയും ഒക്കെ ഉണ്ടാവുകയും നമ്മൾ തളർന്ന മനുഷ്യരായി മാറുകയും ചെയ്യുന്നത്. അവിടെയൊക്കെ കർത്താവ് ഉറപ്പ് നൽകുകയാണ്, നിങ്ങൾ തല ഉയർത്തി ധീരതയോടെ നിൽക്കുവിൻ, കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. അതെ, എന്നും കർത്താവ് നമ്മളെ സംരക്ഷിച്ചുകൊണ്ട് കൂടെ നടക്കുന്നവനാണ്. അതുകൊണ്ട് എന്ത് ലോകാവസ്ഥാനമായി ഉണ്ടായിക്കൊള്ളട്ടെ, ഏത് പ്രകൃതി ശക്തികളുടെ ഇളക്കവും ഉണ്ടായിക്കൊള്ളട്ടെ, ഏത് അന്ധകാര ശക്തികളുടെ അക്രമം ഉണ്ടായിക്കൊള്ളട്ടെ, ശിരസ്സുയർത്തി പിടിച്ചുകൊണ്ട് കർത്താവിങ്കിലേക്ക് നോക്കിക്കൊണ്ട് കർത്താവിൻ്റെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയത്തിനും ഒരു ആകുലതയ്ക്കും അടിസ്ഥാനമില്ല എന്ന് ഈ തിരുവചനം നമുക്ക് ഉറപ്പ് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് ധീരതയോടെ കർത്താവിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാം. അവിടുന്ന് കാണിച്ചു തരുന്ന വെളിച്ചത്തിൻ്റെ മാർഗത്തിലൂടെ നമുക്ക് പ്രയാണം ചെയ്യാം. അതാണ് ജീവിത വിജയത്തിനുള്ള ഒരേ ഒരു മാർഗം. മിശിഹായാകുന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവർക്കൊക്കെ നിത്യജീവൻ അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നുണ്ടല്ലോ. ആ നിത്യജീവൻ അവകാശമാക്കുവാൻ മിശിഹായുടെ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഒന്നിനെയും ഭയപ്പെടാതെ കർത്താവിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നവരായി മാറാം. അതിനുള്ള കൃപയ്ക്കായി സർവശക്തനായവനോട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അവിടെ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.